हेलो फ्रेंड्स, वेलकम टू माय चैनल सौख्या 2020। ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളതും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഉലുവക്കഞ്ഞിയാണ്। എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ। ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാം। ആദ്യമായിട്ട് ഉലുവ, ഒരു കാൽ കപ്പ് ഉലുവ, കാൽ കപ്പ് ഉലുവ, അതുപോലെ തന്നെ ഗോതമ്പ്, കുത്തിയ ഗോതമ്പാണ് വേണ്ടത്, തൊലി കളഞ്ഞ ഗോതമ്പ്। അടുത്തതായിട്ട് ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് പരിപ്പോ ഉണ്ടയായിട്ടുള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം, തൊലി കളഞ്ഞ ഉഴുന്ന്। അതുപോലെ തന്നെ ചെറുപയർ, മുതിര, പിന്നെ നമ്മൾ പച്ചരി എടുക്കാം। ഞാൻ കുറച്ചും കൂടി എന്തായാലും പറയാം, നമുക്ക് ഗുണമുള്ള ഒരു ഇതായതുകൊണ്ട് നമുക്ക് പുത്തരിയുടെ നുറുക്കരിയെ ഞാൻ എടുത്തിരിക്കുന്നത്। അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആ റൈസ് ബ്രാൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ബി ഒക്കെ ചേർന്നതാണ്। വൻപയർ, കടല, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ, മഞ്ഞൾ, അതുപോലെ തന്നെ നെയ്യ്। നെയ്യ് ഞാൻ ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉരുക്കി ഉണ്ടാക്കിയതാണ്, അതിനാണ് കൂടുതൽ സ്വാദുണ്ടാകുക। പിന്നെ ആവശ്യത്തിന് നമുക്ക് ഇത്രയും ചെയ്യുന്നതിന് ചെറിയ ഒരു തേങ്ങ, പിന്നെ ശർക്കര ഇത്രയും, ഇതിൽ കറുത്ത ശർക്കരയാണ് വാങ്ങേണ്ടത്। ഇപ്പോൾ ലോക്ക്ഡൗണും കൊറോണ പ്രശ്നങ്ങളും ഒക്കെ കാരണം നമുക്കത് അത് തന്നെ കിട്ടിയില്ല, അപ്പോൾ നമുക്ക് ഈ ശർക്കര കിട്ടിയില്ല। ഞാൻ നാട്ടിൽ നിന്ന് സാധാരണ ഉരുക്ക് ശർക്കരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതാണ് ഏറ്റവും ഗുണമുള്ളത്, ഹെൽത്തി ആയിട്ടുള്ളത്। അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം। ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ, അതുപോലെ തന്നെ നെയ്യ്। നെയ്യ് ഞാൻ ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉരുക്കി ഉണ്ടാക്കിയതാണ്, അതിനാണ് കൂടുതൽ സ്വാദുണ്ടാകുക। പിന്നെ ആവശ്യത്തിന് നമുക്ക് ഇത്രയും ചെയ്യുന്നതിന് ചെറിയ ഒരു തേങ്ങ, പിന്നെ ശർക്കര ഇത്രയും, ഇതിൽ കറുത്ത ശർക്കരയാണ് വാങ്ങേണ്ടത്। ഇപ്പോൾ ലോക്ക്ഡൗണും കൊറോണ പ്രശ്നങ്ങളും ഒക്കെ കാരണം നമുക്കത് അത് തന്നെ കിട്ടിയില്ല, അപ്പോൾ നമുക്ക് ഈ ശർക്കര കിട്ടിയിട്ടില്ല। ഞാൻ നാട്ടിൽ നിന്ന് സാധാരണ ഉരുക്ക് ശർക്കരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതാണ് ഏറ്റവും ഗുണമുള്ളത്, ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിതെല്ലാം നമുക്ക് കുതിർത്ത് മണിക്കൂറുകളോളം കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് വേവിക്കാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ തലേ ദിവസം രാത്രി തന്നെ നമുക്ക് ഈ ഉലുവ, പിന്നെ ഗോതമ്പ്, അതുപോലെ ഉഴുന്ന്, ചെറുപയർ, മുതിര, വൻപയർ, കടല, ഇത്രയും സാധനം നമ്മൾ തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കണം. അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ നമ്മൾ അത് ഈ ഇതെല്ലാം കഴുകുന്നതിനോടൊപ്പം അതും കഴുകി ചേർത്താൽ മതിയാവും. അപ്പം നമുക്ക് ആദ്യം ഇതെല്ലാം കുതിർത്ത് വെക്കാം. ഇത് നമ്മൾ തലേ ദിവസം രാത്രി കുതിർത്ത്, പിറ്റേ ദിവസം നമ്മൾ ആ കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ പിന്നെ കഴുകിയിട്ട് വേണം നിങ്ങൾ കുതിർത്ത് വെക്കാൻ, എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ നിങ്ങൾ വേവിക്കണം. നമ്മളിതെല്ലാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്തിരിക്കുന്നതിൻ്റെ അളവ് ഞാനൊന്ന് പറയാം. കാൽ കപ്പ് ഉലുവ, ബാക്കിയുള്ള പയർ വർഗ്ഗങ്ങളെല്ലാം ഓരോ പിടി വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അരി കാൽ കപ്പ്, അത് അരക്കപ്പോ ഒരു കപ്പോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരാളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോന്നിൻ്റെയും ഗുണങ്ങൾ ഞാനൊന്ന് പറയട്ടെ, എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉലുവ സ്കിന്നിന് വളരെ നല്ലതാണ്, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. ഉലുവയിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ അവോയ്ഡ് ചെയ്യാൻ പറ്റും. വയറിലെ എല്ലാ പ്രോബ്ലങ്ങൾക്കും വളരെയധികം നല്ലതാണ് ഉലുവ. നേരത്തെ ഞാൻ തവിടുള്ള അരിയിനെ പറ്റി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ തവിടിൽ ധാരാളം ബി കോംപ്ലക്സ് അടങ്ങിയിരിക്കുന്നു, അതുപോലെ തന്നെ മിനറൽസും ഉണ്ട്. ഉഴുന്നാണെങ്കിലും ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കടല മാൾ ന്യൂട്രീഷൻ പരിഹരിക്കപ്പെടുന്നു, കടല, ചെറുപയർ, ഉഴുന്ന് എല്ലാം.
മഞ്ഞൾ ചേർക്കുന്നതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. മഞ്ഞൾ ആൻറ്റി ഫംഗൽ, ആൻറ്റി വൈറൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി കാൻസറസ് അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഞ്ഞൾ ഒരു ടേബിൾ സ്പൂണോ അതിൽ കൂടുതൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും നമുക്ക് ചേർക്കാവുന്നതാണ്. ഉലുവയും അരിയും മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഉലുവക്കഞ്ഞി പ്രായമായവർക്ക് ശരീര പുഷ്ടിക്കായിട്ട് കഴിക്കാനും, അതുപോലെ ഞാനിവിടെ ഉണ്ടാക്കുന്ന ഉലുവക്കഞ്ഞിയിൽ എല്ലാതരം പയറുവർഗ്ഗങ്ങളും ധാന്യങ്ങളും ചേർത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ കഴിക്കാൻ വളരെ ഉത്തമമാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുതിർന്നു വന്നിട്ട് ഞാനിത് അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടി എല്ലാം വെള്ളം, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിടാം. ഞാൻ കല്ലുപ്പ് തന്നെയാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്താണ് നമുക്ക് ആവശ്യമായുള്ള മിനറൽസ് എല്ലാം നമുക്ക് കല്ലുപ്പിൽ നിന്ന് കിട്ടും. അയഡൈസ്ഡ് അല്ലാത്ത കല്ലുപ്പ് ഉപയോഗിക്കാൻ നിങ്ങൾ ശീലിക്കുക. അപ്പോൾ ഞാൻ രണ്ട് നുള്ള് കല്ലുപ്പ് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ടേബിൾ സ്പൂണോളം വരുന്ന മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് തിളച്ച് നമ്മൾ എന്തായാലും ആവി വന്നതിന് ശേഷം വെയിറ്റ് ഇടുക. അതിനുശേഷം ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സിമ്മിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കാം. അതിനുശേഷം നമുക്ക് തുറന്നിട്ട് തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്യണം. അതിനിടയിൽ നമുക്ക് വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇത് മധുരം വേണ്ട ആൾക്കാർക്ക് മാത്രം ശർക്കര ചേർത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് വേവിച്ച് ശർക്കരയൊക്കെ, സോറി, തേങ്ങാപ്പാലൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ ഉടനെ ജസ്റ്റ് എല്ലാ പയറുവർഗ്ഗങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഹെൽത്തിയാണ്. കയ്പ്പ് നമുക്ക് ഉലുവക്കഞ്ഞി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കയ്പ്പല്ലേ എന്ന് പറഞ്ഞിട്ട് സാധാരണ ആർക്കും വലിയ താല്പര്യമുള്ളതല്ല. പക്ഷേ ഇത് നമുക്ക് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ കുടിക്കുന്ന, ഓരോ പ്രാവശ്യം കർക്കിടക മാസം വരാൻ വേണ്ടി കാത്തിരിക്കും ഇത് കുടിക്കാൻ. അത്രയും ടേസ്റ്റാണിത്. പിന്നെ നിങ്ങൾ നെയ്യൊക്കെ ആണെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് ഇതിൽ ആഡ് ചെയ്യുന്നതെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതും നമുക്ക് ഇറക്കി വെക്കാൻ നേരത്ത് നമുക്ക് ഈ നെയ്യ് ചേർത്താൽ മതി. അല്ലെങ്കിൽ പ്ലേറ്റിൽ വിളമ്പി കഴിയുമ്പോൾ നെയ്യ് ചേർത്താലും മതി. അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക. പിന്നീട് വേവിക്കരുത് നെയ്യ് ഒഴിച്ചതിന് ശേഷം. അപ്പം ഞാനിപ്പം ശർക്കര ഇത് അടച്ച് വെക്കട്ടെ. അതിനുശേഷം ശർക്കര ഉരുക്കി തേങ്ങയൊക്കെ തിരുമ്മി പാലൊക്കെ എടുത്തിട്ട് വരാം. ഈ സമയത്ത് ഞാൻ തേങ്ങ മിക്സിയിൽ അരച്ചെടുക്കട്ടെ. ഏകദേശം വേവായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര നമുക്ക് ആഡ് ചെയ്യാം. ഇതുപോലെ നല്ല മഞ്ഞ കളറുണ്ടാകണം. നമുക്ക് ആവശ്യത്തിന് ഞാൻ ആ 3 കഷ്ണം ശർക്കര നേരത്തെ എടുത്തു വെച്ച് ആ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ തുടങ്ങും. ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഇതിൽ രണ്ടാം പാല് ചേർക്കണം. ഉലുവയൊക്കെ നല്ല വെന്ത് നല്ല നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ സ്മെല്ല് നമുക്ക് ഇത് കഴിക്കാനങ്ങ് കൊതി തോന്നുന്നത്.
തരം സ്മെല്ലാണ്. സിറൽസും പൾസസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കർക്കിടക മാസത്തിൽ ശരീരപുഷ്ടിക്കായിട്ട് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ആഹാരമായിട്ട് കണക്കാക്കാം. ഞാൻ മധുരം ഒന്ന് നോക്കിയതാണ്, പാകത്തിന് മധുരമുണ്ട്. ഇത്രയും മധുരം വേണ്ടാത്തവർക്ക് ശർക്കര കുറച്ച് ചേർത്താൽ മതി. ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഭക്ഷണമായിരുന്നു ഇത്. നന്നായിട്ട് കുറുകി വരട്ടെ. അകത്തേക്ക് ഞാൻ രണ്ടാം പാല് ചേർക്കുകയാണ്. രണ്ടാം പാല് ചേർത്ത് നമുക്ക് തീ അല്പം കൂട്ടി വെക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നാം പാല് ഒഴിച്ച് ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഉലുവക്കഞ്ഞി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് കൂടി ചേർക്കാം. ഫ്ലെയിം ഒന്ന് ഞാൻ സിമ്മിലേക്ക് ആക്കുന്നുണ്ട്. ഒന്നാം പാല് ചേർത്ത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് നമുക്ക് പ്ലേറ്റിലേക്ക് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം, പ്ലേറ്റിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നെയ്യ് ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യ് ചേർക്കാം. ഞാൻ ഉരുക്കി വെച്ച നെയ്യായിരുന്നു, ഇപ്പോൾ അത് കട്ടിയായിട്ടുണ്ട്. ഇപ്പോഴത്തെ മഴക്കാലം തണുപ്പും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് നെയ്യ് ചേർക്കാം. നെയ്യ് വേണ്ടാത്തവർക്ക്, ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ചേർക്കാതിരിക്കാം. പക്ഷേ ഇതിൻ്റെ കോമ്പിനേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കഴിച്ചിട്ട് നിങ്ങളതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കാൻ ആശംസിക്കുന്നു.